ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു 5.1 ഓഡിയോ ടെസ്റ്റാണ്. അപ്പോൾ ഇത് സറൗണ്ട് സ്പീക്കറാണ്. ഞാൻ ഫിലിപ്സിൻ്റെ സ്പീക്കറാണ് വെച്ചിട്ടുള്ളത്. ഫുൾ റേഞ്ച് സ്പീക്കറാണ് സറൗണ്ടിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. ആംപ്ലിഫയർ ഞാൻ മുമ്പുള്ള വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുള്ള ആംപ്ലിഫയറാണ്. ഫ്യൂടെക്കിൻ്റെ HDMI ഡീകോഡർ കിറ്റാണ് ഞാനതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. HDMI ഒപ്റ്റിക്കൽ കോയാക്സിലൊക്കെ ഡീകോഡ് ചെയ്യുന്ന കിറ്റാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതിൽ ഡോൾബി അതുപോലെ തന്നെ DTS ആണ് സപ്പോർട്ട് ചെയ്യുക. ഡോൾബി ഡിജിറ്റൽ DTS ആണ് സപ്പോർട്ട് ചെയ്യുക ഈ ഒരു ആംപ്ലിഫയറിൽ. ആംപ്ലിഫയർ 5 ചാനൽ ആംപ്ലിഫയർ ആണ്. സബ് ആംപ്ലിഫയർ സെപ്പറേറ്റ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 5.1 ഓഡിയോ ആണ്. ഇതാണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് മൊബൈലിൽ ഹെഡ്സെറ്റൊക്കെ വെച്ച് കേട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ചിലപ്പോൾ കിട്ടും. അല്ലാണ്ട് ഇതിൻ്റെ എഫക്റ്റ് നമുക്ക് അറിയാൻ പറ്റും. അല്ലാണ്ട് നമുക്ക് മൊബൈലിൽ ഡയറക്റ്റായിട്ട് മൊബൈലിലുള്ള സ്പീക്കറിൽ കേട്ട് കഴിഞ്ഞാലൊന്നും വലിയ ക്ലിയർ ഒന്നും ഇത് ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു. ഇതുപോലുള്ള 5.1 ഡോൾബി DTS സപ്പോർട്ട് ചെയ്യുന്ന ആംപ്ലിഫയർ ആവശ്യമുള്ളവർ എൻ്റെ നമ്പർ ഞാൻ ചാനലിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ ചെയ്യാം. അതുപോലെ ഇതുപോലുള്ള ആംപ്ലിഫയറുകൾ നമുക്ക് 10,000 റുപ്യക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ 12,000 റുപ്യക്ക് ചെയ്യാൻ പറ്റും, 16 റുപ്യക്ക് ചെയ്യാൻ പറ്റും, 18 റുപ്യക്ക് ചെയ്യാൻ പറ്റും, 22 റുപ്യക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ ഓഡിയോൻ്റെ ഇതിനനുസരിച്ചാണ്, അതായത് വാട്സിനനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റ് വരിക, ആംപ്ലിഫയറിൻ്റെ റേറ്റ് വരിക.